ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇന്ന് പോപ്കോൺ കിച്ചണിൽ ഉണ്ടാക്കുന്നത് ഒരു തനി നാടൻ റെസിപ്പിയാണ്, ചിക്കൻ തോരൻ. തനി നാടൻ സ്റ്റൈലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ, അതായത് പോപ്കോൺ കിച്ചൻ്റെ ഫേസ്ബുക്ക് പേജിൽ എൻ്റെ ഒരു ഫ്രണ്ട് ദിനേശ് രാജഗോപാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റം ഇനി ചാനലിലൂടെ കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഈ റെസിപ്പി ദിനേശിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നതെന്ന്. ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ചെറുതായി കട്ട് ചെയ്ത് വെച്ച് ബോൺലെസ് പീസാണിത് ചിക്കൻ്റെത്. പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തതാണിത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു ബൗളിലോട്ട് ചിക്കൻ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ അല്പം തൈര്. ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് തൈര് ചേർക്കുന്നത്. പിന്നെ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ചൂടായ ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മാക്സിമം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒഴിവാക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലോട്ട് ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത സെയിം ഓയിലിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത്രയും എണ്ണ എടുത്തില്ല, കുറേ എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്ത എല്ലാ എണ്ണ എടുത്തില്ല. ഇനി അതിലോട്ട് ചതച്ച് വെച്ച ചെറിയ ഉള്ളി വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഒരിക്കലും മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യാൻ നോക്കരുത്, അത് അരഞ്ഞു പോവും. മാക്സിമം നമ്മുടെ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അല്പം ഉപ്പ് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു തനി നാടൻ ഐറ്റമാണ്, അതുകൊണ്ട് കൂടുതൽ മസാലാസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പില, ക്രഷ് ചെയ്തെടുത്ത മുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് എല്ലാം കൂടെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്, തേങ്ങയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം കറിവേപ്പില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല നാടൻ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.